നോക്കാൻ പോകുന്നത് HP-യുടെ 15P എന്ന് പറഞ്ഞ മോഡലാണ്. എൻ്റെ പാർട്ട് നമ്പർ DSY11AMB6E0 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡാപ്റ്റർ പ്ലഗ് ചെയ്താലും ലാപ്പ് അഡാപ്റ്റർ ഡിറ്റക്റ്റ് ചെയ്തില്ല, ഇവിടുത്തെ ഇൻഡിക്കേറ്റർ വരികയില്ല. ജസ്റ്റ് ഓൾ ടൈം ചെക്ക് ചെയ്യാം. അഡാപ്റ്ററിൽ 19 വോൾട്ട് ഉണ്ട്, പ്ലഗ് ഇൻ ചെയ്യണം. ഇവിടെ ഇൻഡിക്കേറ്റർ ഇല്ല. DC ജാക്കിൽ 19 വോൾട്ട് ഇൻപുട്ട് ഉണ്ട്. ഫസ്റ്റ് മോസ്ഫെറ്റിലുണ്ട്, ഫസ്റ്റ് മോസ്ഫെറ്റിന് ഔട്ടുണ്ട്, സെക്കൻഡ് മോസ്ഫെറ്റിന് ഡ്രെയിനിലുണ്ട്. സോഴ്സിലേക്ക് വരുന്നില്ല, സോഴ്സില്ല, ഗേറ്റും ഇല്ല. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇത് വന്നെങ്കിൽ ചാർജിങ് IC BQ738 ആണ്. BQ738 നമുക്കിതിൻ്റെ ചാർജിങ് ICയുടെ വോൾട്ടേജ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഈ ചാർജിങ് IC വന്നേക്കുന്നത് PU1 ആണ് ലൊക്കേഷൻ നമ്പർ, IC നമ്പർ BQ738. സ്കീമാറ്റിക് ഒന്ന് നോക്കേണ്ടത്. BQ738 IC ആണ് നിങ്ങൾ കാണുന്നത്. PU1 BQ738. അതിൻ്റെ ഫസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്, ഫസ്റ്റ് നമുക്കത് നോക്കേണ്ടത് അതിൻ്റെ VCC ആണ് നോക്കേണ്ടത്. VCC വോൾട്ട് വരുന്നത് പിൻ നമ്പർ 20. സെക്കൻഡ് നോക്കേണ്ടത് AC ഡിറ്റക്റ്റ് പിൻ നമ്പർ 6. തേർഡായിട്ട് നോക്കേണ്ടത് AC ഡ്രൈവ് പിൻ നമ്പർ 4. ചെക്ക് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് VCC വോൾട്ട് നോക്കാം. ചാർജിങ് ചാർജിങ് ICയുടെ പിൻ നമ്പർ 20 ആണ്. VCC ആണ്. VCC 19 വോൾട്ട് ഉണ്ട്. സെക്കൻഡ് നമുക്ക് AC ഇന്നൊന്ന് നോക്കാം. പിൻ നമ്പർ 1 AC ഇന്ന്. AC ഇന്നിൽ 1 വോൾട്ടേ വരുന്നുള്ളൂ. അത് നമുക്ക് AC ഡിറ്റക്റ്റ് ചെക്ക് ചെയ്യാം. പിൻ നമ്പർ 6. AC ഡിറ്റക്റ്റ് 2.7 വോൾട്ട് ഉണ്ട്. നോർമലി വരേണ്ടത് 3 വോൾട്ടാണ്. AC ഡിറ്റക്റ്റും ഉണ്ട്. നെക്സ്റ്റ് നോക്കുന്നത് പിൻ നമ്പർ 4 AC ഡ്രൈവ് ഉണ്ടോ എന്ന് നോക്കാം. ആ മോസ്ഫെറ്റിൽ ഡ്രൈവ് ചെയ്യുന്നത്, ആ മോസ്ഫെറ്റിലേക്ക് ഗേറ്റ് ഡ്രൈവ് ചെയ്യുന്നത് ഈ പിൻ നമ്പർ 4 നിന്നാണ്. പിൻ നമ്പർ 4 വോൾട്ടേജ് ഇല്ല. പിൻ നമ്പർ 4 നമുക്ക് വോൾട്ടേജ് ഒന്നും കിട്ടുന്നില്ല. നമുക്ക് അതിൻ്റെ ഓംസ് ഒന്ന് നോക്കാം. അതിൻ്റെ ഷോർട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ചെക്ക് ചെയ്യുന്നത്. പിൻ നമ്പർ 4 ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. നമുക്ക് IC നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. ICയുടെ ഇഷ്യൂ ആകാനാണ് ചാൻസ്. IC ഒന്ന് മാറ്റി നോക്കാം.
738. നമ്മൾ ഐ സി മാറി നമുക്കിനി അഡാപ്റ്റർ ഒന്ന് പ്ലഗ് ചെയ്ത് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അഡാപ്റ്ററിൻ്റെ ഡി സി ജാക്കിൽ ഇൻഡിക്കേറ്റർ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ വോൾട്ടേജ് ചെക്ക് ചെയ്യാം.
VCC വോൾട്ട് ഉണ്ട്. പിൻ നമ്പർ 1 AC ഇന്ന് നോക്കാം. AC ഇൻറ്റു 19 വോൾട്ടായി. നേരത്തെ അവിടെ 1 പോയിൻറ്റ് സംതിങ് വോൾട്ട് ഉണ്ടായിരുന്നുള്ളത്, അപ്പോൾ 19 വോൾട്ട് ആയിട്ടുണ്ട്. AC ഡ്രൈവ് നോക്കാം. ഓക്കെ, ഇവിടെ 2.9 വോൾട്ട് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് 3 വോൾട്ട്. 2.98 ഉണ്ട്. ഓൾമോസ്റ്റ് 3 വോൾട്ട് ഉണ്ട്. DC നമുക്ക് ബാറ്ററി കോൺടാക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ബാറ്ററി കോൺടാക്റ്റിൽ 3 വോൾട്ട് വന്നിട്ടുണ്ട്. കോൺടാക്റ്റിൻ്റെ വോൾട്ടേജ് എല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് നെക്സ്റ്റ് നമ്മുടെ ആക്ച്വലി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. അതായത് അഡാപ്റ്റർ ഡിറ്റക്ട് ചെയ്യാത്ത ഇഷ്യൂ ആയിരുന്നു. പവർ സ്വിച്ച് 3 വോൾട്ട് വന്നിട്ടുണ്ട്. നേരത്തെ പവർ സ്വിച്ചിലൊന്നും വോൾട്ടേജ് ഇല്ലായിരുന്നു. ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ലാപ്പ് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ചെയ്ത് ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യാം. സ്ക്രീനിൽ നിന്ന് ഇത് കാണാതെ ലിവീസ് ലിവീസ് അല്ലേ, നോയില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡെഡ് കണ്ടീഷനായിരുന്നു. ലാപ്പ് പവർ അതായത് എനേബിൾ വോൾട്ടേഴ്സ് കാര്യങ്ങളൊന്നും എടുക്കത്തില്ല, അതായിരുന്നു നല്ല കണ്ടീഷൻ. അപ്പം ഡിസ്പ്ലേ എടുത്തിട്ട് ലാപ്പ് ഡിസ്പ്ലേ എടുത്ത് നമുക്ക് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യാം. ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു.